നമ്മളിൽ പലരും വാഹനം നിർത്തിക്കഴിഞ്ഞ് ആ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത് പല രീതിയിലാണ്. മിക്കവാറും ആൾക്കാർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനം നിർത്തുന്നു, എൻജിൻ ഓഫ് ചെയ്യുന്നു, അത് കഴിഞ്ഞ് ഗിയർ ഒന്നിടുന്നു, പതുക്കെ സീറ്റ് ബെൽറ്റ് മാറ്റുന്നു, ഡോറ് മലക്കെ തുറന്ന് പുറത്തേക്ക് ചാടി ഇറങ്ങുന്നു. അപ്പം നിങ്ങൾ പലരും ഇപ്പോൾ ആലോചിക്കുന്നുണ്ടായിരിക്കും, അയ്യോ ഇനി കാറിൻ്റെ ഡോറ് തുറക്കുന്നതിന് ഒരു നിയമം ഉണ്ടോന്ന്. എന്നാൽ കാറിൻ്റെ ഡോറ് തുറക്കുന്നതിന് ഒരു രീതിയുണ്ട്. ശാസ്ത്രീയമായ ഈ രീതിക്ക് പറയുന്ന പേര് ഡച്ച് റീച്ച് എന്നാണ്. എങ്ങനെയാണ് ഈ പേര് വന്നതെന്ന് ചോദിച്ചാൽ, ഇത് തുടങ്ങി വെച്ചത് ഡച്ചുകാരാണ്. കാരണം അവിടുത്തെ റോഡുകളിൽ സൈക്കിളിസ്റ്റുകൾ നിരന്തരമായി അപകടത്തിൽപ്പെടുകയും ഈ കാറിന്റെ ഡോറ് തുറക്കുന്നത് കൊണ്ട് പല സൈക്കിളിസ്റ്റുകളും ഡോറിൽ വന്ന് ഇടിച്ചുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി അവർ തുടങ്ങി വെച്ച ഒരു രീതിയാണ് ഡച്ച് റീച്ച് എന്നുള്ളത്. വളരെ നിസ്സാരമായൊരു സംഭവം കേട്ടോ ഇത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കാറിന്റെ ഏത് വശത്താണോ ഇരിക്കുന്നത് അതിന്റെ എതിർവശത്തെ കൈവച്ച് വാഹനം തുറക്കുക എന്നുള്ളത്. ഇപ്പൊ ഞാൻ ഈ കാറിന്റെ വലതുവശത്തിരിക്കുമ്പോൾ ഇടതുവശത്തെ കൈകൊണ്ട് വാഹനം തുറക്കുക. അപ്പം നമ്മൾ വാഹനത്തിന്റെ വലതുവശത്തെ റിയർ വ്യൂ മിററിൽ നോക്കി പുറകിൽ നിന്ന് വാഹനമൊന്നും വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തി അതിനുശേഷം നേരത്തെ പറഞ്ഞ പോലെ ഇടത് കൈ ഉപയോഗിച്ച് വാഹനത്തിന്റെ ഡോറ് പതിയെ തുറന്ന്, അപ്പം നിങ്ങൾക്കറിയാം ഇടത് കൈ ഉപയോഗിച്ച് ഡോറ് തുറക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കാഴ്ച, നമ്മുടെ ശരീരം മുഴുവനും വലതുവശത്തേക്കൊന്ന് ചരിയുകയും പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളുടെ കാഴ്ച വളരെ വ്യക്തമായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിനുശേഷം നമ്മൾ ഡോറ് പതുക്കെ തുറന്ന് സാവധാനം പുറത്തേക്ക് ഇറങ്ങുന്നു. പക്ഷെ നമ്മൾ പലപ്പോഴും വാഹനം പാർക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ വാഹനത്തിന്റെ ഡോർ മലക്കെ തുറന്ന് വളരെ അശ്രദ്ധമായി പുറത്തേക്ക് ഇറങ്ങാറുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ പുറകിന് വരുന്ന വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനക്കാർ അപകടത്തിൽപ്പെടുന്നത് സർവ്വസാധാരണമാണ്. അതുകൊണ്ട് വാഹനത്തിലിരിക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് റോഡിലേക്ക് തുറക്കുന്ന ഡോറുകളുടെ വശങ്ങളിരിക്കുന്ന എല്ലാവരും ഡച്ച് റീച്ച് മെത്തേഡ് ഉപയോഗിച്ച് മാത്രം ഡോറുകൾ തുറക്കുക. പുറകിന് വരുന്ന വാഹനങ്ങളെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുക.